ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം. അപ്പോൾ എന്താ വീഡിയോ വെച്ചാൽ ഇതുവരായിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല ഞങ്ങള്. കാരണം എന്താ വെച്ചാ ഞാനിവിടെ ഇല്ലായിരുന്നു, എന്നെ അല്ലാത്തോണ്ട് ഇവർക്ക് ഉഷാറില്ല എന്നൊക്കെ. ആന്നൊക്കെ എന്താ ചെയ്യാ, കേക്കണെങ്കിൽ ഇക്കും കൂടിയും കേട്ടാലും അവർക്ക് സമാധാനം തരുള്ളൂ, അങ്ങനത്തെ ആൾക്കാരാ. അപ്പോ അതുകൊണ്ട് ഉണ്ടാക്കാത്തോണ്ടോന്നല്ല, നിങ്ങക്ക് എന്താ ചെയ്യാന്ന് ഞങ്ങൾക്ക് ടൈം ഉണ്ടായിരുന്നില്ല, അത് കാരണം കൊണ്ട്. പിന്നെ ഞങ്ങളങ്ങോട്ട് ഉണ്ടാക്കാന്നോട് വിചാരിച്ചു, ഒരു ഒന്നേര പുറപ്പാടില്ല. ഞങ്ങൾ രണ്ടാളി ഏൽപ്പിച്ചിട്ടാ കേട്ടോ സമൂസ ഒക്കെ പോയിക്കണ്. അതിപ്പോ സമൂസ ആവോ എന്താവോന്നോ എനിക്കറിയില്ല. കാരണം ഞാന് കഴിഞ്ഞ നോമ്പിന് ഉണ്ടാക്കിയ സാധനമാണ്, എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല. ചിലപ്പോ സമൂസ ഷീറ്റ് മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. ബാബിയാണ് മസാലയൊക്കെ ഉപ്പും മുളകും പറഞ്ഞ പിന്നെ ബാബിനെ കുറ്റം പറയാ. ഷീറ്റെങ്ങാനും നേരായില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നാലേക്കണ്. സാരില്ല, നമ്മള് ചതുരത്തിൽ വരെ ഉണ്ടാക്കോ ഗൈസ് സമൂസ. അത് ഞങ്ങളുടെ പുതിയ റെസിപ്പികളാണ്. അതെ, ഞങ്ങള് സമൂസ അങ്ങനെ ഞങ്ങൾ ചെയ്യും. ചിലപ്പോ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തെന്ന് വരും. അപ്പൊ നിങ്ങള് പൊറുക്ക ക്ഷമിക്കും. നെയ്ച്ചോറും അത് പിന്നെ അമ്മ ടൈല് വല്ല കുറവ് വന്നാ പിന്നെ അമ്മനെ പറയാ. എന്തില് കുറവ് വന്നാലും ഫുള്ള് കേക്കണം ഞങ്ങൾ തന്നെ. ഇപ്പൊ ഈ വീഡിയോയിൽ എന്തെങ്കിലും കുറവ് വന്നാൽ നൗഫല്ലേ നിക്കും കേക്കും, അത് വേറെ കാര്യം. അങ്ങനെ ഗേസ് ഞങ്ങൾ അതിലോട്ട് പോവുകയാണ്. ഏതിലോട്ടാണ് പോകുന്നത്? നല്ല മഴ വരുന്നുണ്ടല്ലേ, കാറ്റ് പാറുന്നത് കാണുന്നുണ്ടോ നിങ്ങൾ? ഞങ്ങൾ കാണുന്നുണ്ട്. നല്ല കാറ്റാ, കുറച്ച് മുന്നേ വരെ വേണ്ടായിരുന്നു, പക്ഷെ നല്ല മഴ വരുന്നുണ്ടല്ലേ. അതൊക്കെ ഉമ്മ അവിടെ നല്ല പണിയിലാണ്. അപ്പൊ ഞങ്ങൾ സമൂസ, പിന്നെ ഇവിടെ ഫ്രൂട്ട്സ് കൂട്ടാനും ഇവിടെ എന്താ പണിയെ? നാരങ്ങയുടെ വെള്ളം, നാരങ്ങയുടെ വെള്ളം കുടിക്കാൻ പാടില്ല നോമ്പിന്റെ സമയത്ത്. പണ്ടും പാടില്ല, എപ്പോഴും പാടില്ല. എന്താ പണ്ടത്തെ മനുഷ്യന്മാരും ഇപ്പത്തെ മനുഷ്യന്മാരും വ്യത്യാസമൊന്നുമില്ല. അഞ്ച് ജ്യൂസ് നാല് പറയുമ്പോൾ ഇന്നിവിടെ എന്താ ഫ്രൂട്ട്സ് ഉള്ളത്? ഇന്നൊന്നുമില്ല. വിളിച്ചു പറേ. ഇതൊക്കെ ഇതിന്റെ സാധനങ്ങളാണ് ഇരിക്കുന്നത്, ഇതിന്റെ സാധനങ്ങൾ. പിന്നെ ഇവിടെ വൃത്തിയില്ലാന്ന് പറയാതെ രാവിലെ അടിച്ചൊരു തുടക്കമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം ഞങ്ങൾ ഒതുക്കി പറിക്കി വെച്ചേന്നു. പിന്നെ വൈകുന്നേരത്താണ് ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തമ്മ നെയ്ച്ചോറാണ് ബിരിയാണിയാണ്? അതെ, സോറി, ഇമ്മയുടെ കാര്യത്തില് പിന്നെ രണ്ടുണ്ട് എന്നുള്ള കാര്യം മറന്നുപോയി. കുറുമ അപ്പൊ ഇനി നമുക്ക് അടുത്ത ആളടുത്തേക്ക് പോവാ. നെക്സ്റ്റ് പേഷ്യന്റ് സമൂസയ്ക്കുള്ള സാധനങ്ങൾ. അതാവുമ്പോ കടിക്കുമ്പോ അതെ, ഞാൻ ഇപ്പൊ ഒന്ന് മടക്കി പഠിച്ചതിന്റെ പോലെയാണ് ഗേസ് ഈ ഇരിക്കുന്നത്. ഇങ്ങനെയാണ്, പക്ഷെ അത് സംഭവം എന്താ വെച്ചാൽ അതിലൊന്നും ഇട്ടിട്ടില്ലല്ലോ, അത് തന്നെ കൊണ്ടാണ് ഈ കോലത്തിലിരിക്കുന്നത്. അമ്മ മൈദപ്പൊടി ഉണ്ട് ഇവിടെ? ഉണ്ടെന്ന് പറയണ കേട്ടോ, ഇല്ലാന്ന് പറയല്ലേ. ഇവിടെ വലിയ റോളില്ലാത്തോണ്ട് കുഴപ്പമില്ല എന്നൊക്കെ. അതെ, ആ റോളിലെങ്ങാനും ഞാൻ പൊട്ടി, ആ റോളിലെങ്ങാനും ഞാൻ പൊട്ടിപ്പോയ ഗേസ്. നിന്റെ അതപ്പതിനാവും കഷ്ടപ്പെടുത്താൻ പാടില്ല. ഞാൻ അതിന് വേണ്ടിട്ടത് ലീവ് എടുത്തതാ. അപ്പത്തിന് നിന്റെ അമ്മ പറഞ്ഞ സാധനം ഉറങ്ങാനും അയച്ചില്ല എന്നെ. ഉറങ്ങാനാണ് ഞാൻ ലീവ് എടുത്ത്. പിന്നെ നോമ്പിന് ഉറങ്ങാൻ പാടില്ലല്ലോ അത്രക്കൊന്നും. ഓക്കെ, ഇത് ഇപ്പൊ ഇത് ഇഞ്ചിയും ഇത് വെളുത്തുള്ളിയും ഞങ്ങള് ചതുക്കുന്ന സാധനവും. എന്താ പറയാ, സമൂസയ്ക്ക് ഇത് രണ്ട് മസാലയ്ക്ക് ഇതാക്കിച്ച് ഈ കോഴി മസാല പരത്തുമാണ്. അതിക്ക് ഞങ്ങള് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചേക്ക. ചെയ്യുമ്പോ പിന്നെ കൈ അതിന്റെ ഉള്ളിൽ പരമാവധി നോക്കാതിരിക്കുക, കൈ ചതന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് പൊരിക്കാനും ഇത് നമ്മുടെ സമൂസക്കോ മറ്റേ കറിക്കുള്ള സാധനം ഉമ്മ അവിടെ കൊണ്ടുവച്ചിക്കണം. അപ്പോൾ ഇത് സമൂസകൾക്കും സമൂസ ഇത് മറ്റേ ഇതിൽക്കും മസാലയാണോ പൊരിക്കാനാണോ ആ സാധനം? സമൂസയുടെ പരിപാടിയാണ് തന്നെ. അവിടെ വീട്ടിൽ ഊതുന്ന കാരണം കൊണ്ടാണ് ആ സൗണ്ട്. കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഇതിൽ മഞ്ഞൊക്കെ ആയിട്ട് കാണാണ്ട്, എന്നാലും കുഴപ്പമില്ല. അല്ല അല്ല അല്ല, ചോപ്പല്ലേ എന്ത് പ്രശ്നമില്ല. അപ്പൊ അടുത്തേക്ക് നമ്മളിന് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി
അതിന് ശേഷം ഉപ്പ് പൊടി. അതെന്താലേ ഉപ്പിനെ പൊടിന്ന് കൂട്ടാത്തത്? വെറും ഉപ്പ്, എല്ലാത്തിനും പൊടി ചേർക്കുന്നുണ്ട്. വേണ്ടത് കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി ഇതാണേ, അല്ല ഇത് മസാലയ്ക്ക്. കുറച്ച് ഇഞ്ചി, കുറച്ച് ഇഞ്ചി. തകൃതിയായിട്ട് അവിടെ നടക്കുന്നത്, ഇവിടെ നടക്കുന്നത്. ആറര ആകുമ്പത്തിന് എല്ലാ പണി ഞങ്ങൾ ഒരുക്കിയിട്ട് ഒരു 5 മിനിറ്റ് മുന്നേ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കും. അതാണ് ഞങ്ങളുടെ മനസ്സിലിരിക്കും. പക്ഷെ നടക്കുമോ എന്തോ. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ കുറച്ച് സഹായിക്കാൻ കൊടുത്തിട്ടോ എല്ലാവർക്കും. ഇനി അതിന് ശേഷം കാണാം. അങ്ങനെ ഇതാ സമൂസയൊക്കെ ഉള്ള ചിക്കന് പൊരിക്കുകയാണ്. അതിൻ്റെ മസാല റെഡി ആക്കാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വഴറ്റുകയാണ് കേട്ടോ. സവാള ഇട്ട് കൊടുക്കുക. ഇത് സമൂസത്തിലെ ചിക്കനാണ്. അത് പൊരിക്കാനും വെച്ചു. പൊരിക്കണ കാര്യം പിന്നെ ആർക്കും പറഞ്ഞു കൊടുക്കണ്ടല്ലേ, അതെല്ലാവർക്കും അറിയാം. കുറച്ച് വാടാൻ വേണ്ടിട്ട് കുറച്ച് ഉപ്പിട്ട്. ഇനി മുളക് അടുത്തത്. അപ്പൊ ഇങ്ങനെ ഒന്ന് വാടി അതിലേ, ഒന്നുകൂടി വാടാം. ഇഷ്ടൻ്റെ അടുത്താള് ഒരാൾ അവിടെയും ഒരാൾ ഇവിടെ. തകൃതമായ പണിയിലാണ്. ആ തയ്യുന്നതിന് മുക്കിയതാ ഇത്. മല്ലിച്ചപ്പോ, മല്ലിച്ചപ്പും കറിവേപ്പും കുറച്ച് ഇട്ടെടുത്തേ, കുറച്ച് ബാക്കി ലാസ്റ്റിനിലെ. അത് ഇളക്കി കൊടുക്കുക. അപ്പോ അതിനുള്ള ചിക്കൻ കൊടുക്കണം. സമൂസകളും ഇത് മറ്റേ ചോറിനുള്ളത്. പിന്നെ മസാല ആക്കിയിട്ട് നമുക്ക് അടുത്തത് ഒരു 1/4 ടീസ്പൂൺ അല്ലേ, അല്ല ഒരു 1/2. മഞ്ഞപ്പൊടി, ഗരം മസാല വേണോ? ഗരം മസാല കുറച്ച് കുറുമുളക്. ഗരം മസാല അമ്മ ഇവിടെ പോരപ്പോ തന്നെ. ഗരം മസാല എന്താ, ചിക്കൻ മസാല മാത്രമേ ഉള്ളൂ അവിടെ. നല്ല അരിയായി. ഗരം മസാല എന്നിട്ട് വീണ്ടും നമ്മൾ ഇതൊന്നുകൂടി ഇട്ട് കൊടുക്കും പൊടി കൈലാസ്റ്റത്തെ. അപ്പൊ നെക്സ്റ്റ് പാർട്ട്. സമയമില്ലാത്ത ദേശം ഞങ്ങൾക്ക് 6 മണിയായിട്ടില്ല, 5:30 ആയി. ചെറിയതോളാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഗൈസ്, സംഭവം ഇങ്ങനെ ആവണം. ഇനി എല്ലാം എൻ്റെ കയ്യിലാണ് റബ്ബേ. അപ്പൊ ഗൈസ്, നമ്മുടെ ആ പണി ഞങ്ങൾ കഴിഞ്ഞു. ഞങ്ങൾ അടുത്ത പണിയിലോട്ട് മസാല കാണിച്ചുതരാം. മസാല ഇട്ടിട്ട് കാണിച്ചു തരാം. അടുക്കള ഒന്നും നോക്കണ്ട കേട്ടോ, ഇപ്പൊ ഭയങ്കര പണിയാണ്. കഴിഞ്ഞിട്ടൊക്കെ ക്ലീൻ ആക്കും. പിന്നെ നോമ്പിന്റെ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുമല്ലോ, ഇതങ്ങനെ തന്നെയാവും. അപ്പൊ വള്ളുണ്ടെങ്കിലൊക്കെ മാറ്റി കളയുക. നല്ല ചിക്കൻ കറി ഒക്കെ വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി നെയ്ച്ചോറും അല്ലേ. അപ്പൊ ഞങ്ങൾ ഇതങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് എന്തോ ഒരു അഭിസീനം പോലെ എനിക്ക്. സമൂസന്റെ ഓല ചെറുതായിട്ടൊന്ന് വാട്ടി കൊടുക്കട്ടെ. ഇങ്ങനെതാ ഒന്ന് മടക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് മടുക്കാൻ പോവുകയാണ്. ഒന്ന് നേരായി ഒന്ന് കൊളാവുന്നാണ്. ഒന്ന് ഞങ്ങൾ മടുക്കണം കാണിച്ചു തരാം. നിങ്ങൾക്ക് അറിയി, നിങ്ങൾക്ക് അറിയുന്ന രീതിക്ക് നിങ്ങൾ മടിക്കുകയുണ്ട്. ഒന്ന് മടുക്കി മഴണ്ടല്ലേ വാട്ടിട്ട്. ഇങ്ങനെയാണ് സംഭവം. ഇങ്ങനെ ഉള്ളിലേക്ക് ഫില്ലിങ് നടക്കാം. കുറച്ചിട്ടെടുത്താൽ മതി, അല്ലെങ്കിൽ പിന്നെ മറ്റേ എന്തായാലും നല്ല ഒരു കറുമുറയെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ചിട്ടെടുക്കുക. ഇത്ര മതി, 2 സ്പൂണൊക്കെ മതി. ഓക്കെ, അത് നിറച്ചിട്ടുണ്ട്.
ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ വേഗം മടക്കും കേട്ടോ. എന്താ പറയുക, ഇങ്ങനെ മടക്കാൻ വേണ്ടി ഈ നാല് കുറച്ചത് ഇങ്ങനെ ഇതിന്റെ നാല് സൈഡും മൈദ ആണ് കേട്ടോ. അത് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക്, അത് ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊക്കെ എന്നെ അങ്ങോട്ട് നന്നായിട്ട് അറിയണ്ടാവും. ഞങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. നേരെ ഉണ്ടാക്കണ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടില് പിന്നെ ഞങ്ങള് മൈദ പത്തിരി പോലെ പരത്തിട്ട് ക്രോസ് ആക്കി മുറിച്ചിട്ട് അങ്ങനെ ഫില്ല് ചെയ്യാൻ ഈ ഓലനോട് ഇങ്ങനെ മടക്കി നോക്കിയില്ല. തരെ ഒന്നെ ശരിയായ പിന്നൊക്കെ ശരി, ഞങ്ങള് ഒക്കെ മടക്കിട്ട് കാണിച്ചുതരാം അല്ലേ. നല്ല ഉണ്ടാവൂലേ, അത്യാവശ്യം പത്തണത്തുമ്പോ. അപ്പം ഇതാ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നോമ്പെടുക്കുകയാണ് കേട്ടോ. എന്താന്ന് എല്ലാ പണി കഴിഞ്ഞ് മേശമ്മലൊക്കെ കൊണ്ടുപോയി വെച്ചപ്പോത്തിനുണ്ട് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പിയും ഇക്കിയും ഇവിടെ ഇല്ല, ഒരു പള്ളിയിൽ പോയതാണ്. നോമ്പ് ഇരുന്നിട്ടേ വരുള്ളൂ, അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്ന്. ഇതൊക്കെയാണ്, ഇത് തണ്ണിമത്തൻ, ഇത് പൈനാപ്പിള്. അത് ഇന്ന് ആരുമില്ലാത്തോണ്ട് ഞങ്ങൾ ഒന്നും എടുത്തില്ല. ഞങ്ങൾക്ക് ഒന്ന് അടുക്കള നേരാകും വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് അപ്പത്തിനുണ്ട് ഭയങ്കര ചൂട് കൊടുക്കാൻ തന്നോളെ. ഉപ്പുണ്ടോ ഞാനും കൂടി തിന്നട്ടെ. ഞങ്ങള് നിസ്കരിക്കൂലേ, കഴിഞ്ഞിട്ടാ പിന്നെ ചായ. എല്ലാരുടെ വീട്ടിലെന്താന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യല്ലേ നോമ്പറക്കാനും. എന്നാ വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.